ഏയ് ഇങ്ങോട്ട് നോക്കാം പൊന്നു മക്കളെ, അടിപൊളി കിണ്ണൻ ചെള്ളി. ഇത് ഞാനിപ്പോ അടുത്ത് താന്നൂര് പോയിട്ട് കുറച്ച് മീൻ ലേലം വിളിച്ചെടുത്തിരുന്നു. അപ്പൊ അവിടുന്ന് അതിൽ ആ ചെമ്മീനിലുണ്ടായിരുന്ന ചെറിയ ചെമ്മീനുകളൊക്കെ കൂടെ എടുത്തിട്ട് ഒരു 3 ദിവസത്തെ ഉണക്കാണിത്. അപ്പൊ എന്താ വെച്ചാല് നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അത് ചില സ്ഥലങ്ങളിലൊക്കെ നല്ല ചെള്ളി കിട്ടും, ഇല്ലാതെ പറഞ്ഞില്ല. അവിടുന്നാണ് പിന്നെ പലയിടത്തുനിന്നും പല വൃത്തി ഇല്ലാതൊക്കെ ഉണക്കിയതാണെന്നൊക്കെ പറയും. നമുക്കാണ് സ്വന്തമായിട്ട് ഈ സാധനം വാങ്ങി കൊടുത്തിട്ട് ഉണക്കിയിട്ടുണ്ടാക്കിയാൽ അടിപൊളിയാണ്. സംഭവം എന്താ വെച്ചാൽ ഇത് ചെറിയ പൈസ ആവുള്ളൂ. നമ്മൾ അവിടുന്ന് എടുത്തിട്ട് ഇവിടെ കൊടുത്ത് കുറച്ചേ ഒന്ന് മെനക്കെടണം എന്നുള്ളൂ. 1-2 പിന്നെ വെച്ചാൽ ഉണക്കാനും കാര്യങ്ങളും സൗകര്യമുള്ളവർക്കൊക്കെ അടിപൊളി പരിപാടിയാണ്. വീട്ടിൽ ഇതേമാതിരിക്കൊക്കെ ഇടുന്നത് ഇപ്പം അത്യാവശ്യം സീസണാണ് തോന്നുന്നത്. ഇതിൻ്റെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് ഉണക്കിയിട്ട് നല്ല അടിപൊളി തേങ്ങയും മാങ്ങയും ചെള്ളിയൊക്കെ കൂട്ടിയിട്ടാണ് ചമ്മന്തി വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്നു സാറൊക്കെ ഇടുന്നുറങ്ങൂല.